بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. اللهم لك الحمد والشكر كما ينبغي لجلال وجهك وعظيم سلطانك وعلو مكانك. سبحانك اللهم وبحمدك، سبحانك رب العرش العظيم، والحمد لله رب العالمين. اللهم لك الحمد في العسر واليسر وفي السراء والضراء. اللهم لك الحمد على نعمتك التي لا يحصيها غيرك. الحمد لله رب العالمين الذي جعل لكل شيء قدرا، وجعل لكل قدر أجلا، وجعل لكل أجل كتابا. اللهم لك الحمد والشكر عدد ذرات الكون في السماوات والأرض وما بينهما وما وراء ذلك. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أسألك إجابة الدعاء والشكر في الشدة والرخاء. اللهم صل على محمد وعلى آل محمد، سيد الأولين والآخرين وحبيب رب العالمين، وعلى آله وصحبه وسلم في كل لمحة ونفس بعدد كل معلوم لك. أيها الإخوان والأخوات، أوصيكم وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قلنا اهبطوا منها جميعا، فإما يأتينكم مني هدى فمن تبع هداي فلا خوف عليهم ولا هم يحزنون. صدق الله العظيم وصدق وبلغ رسوله النبي الكريم، نحن على ذلك من الشاهدين، الحمد لله رب العالمين. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ മാനിച്ച് പടച്ചവനെ സൂക്ഷിച്ച് മുത്തഖികളായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു തആല നമ്മെ ഇവിടെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിച്ചതുപോലെ അവന്റെ സ്വർഗ പൂങ്കാവനത്തിന് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പാപങ്ങളും പുറത്ത് വിശുദ്ധരായി അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ അവൻ നാമേവരെയും അനുവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. നാം പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുക, എന്നിട്ട് എന്റെ പക്കൽ നിന്നുള്ള മാർഗദർശനം നിങ്ങൾക്ക് വന്നെത്തുമ്പോൾ എന്റെ ആ മാർഗദർശനം പിൻപറ്റുന്നവരാരോ അവർക്ക് ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല. സൂറ അൽ ബഖറയിലെ 38-ാമത്തെ വചനമാണ്. ഈ വചനത്തിന്റെ പശ്ചാത്തലം അള്ളാഹുവിന്റെ സവിധത്തിൽ ഉണ്ടായിരുന്ന ആദം അലൈഹി സ്വലാത്തു വസ്സലാം, പത്നി ഹവ്വ, ഇബ്ലീസ് ഇവരോടൊക്കെ ഇറങ്ങിപ്പോവാൻ അള്ളാഹു കൽപ്പിക്കുന്ന ഒരു സംഭവമാണ്. കഥ നമുക്കറിയാം. ആ ഫലത്തിലേക്ക്, ആ മരത്തിലേക്ക് അടുക്കരുത്, അത് കഴിക്കരുത് എന്നൊക്കെയുള്ള അള്ളാഹുവിന്റെ നിർദ്ദേശത്തെ ഒരു അശ്രദ്ധ കാണിച്ചു. അപ്പൊ നിങ്ങൾ ഇറങ്ങിപ്പോവുക. ഇത് ഖുർആൻ മറിക്കുമ്പോൾ തന്നെ ആദ്യമായി അള്ളാഹു നമുക്ക് പറഞ്ഞു തരുന്ന കഥ ഇതാണ്. അപ്പൊ ഈ കഥയിൽ നിന്ന് ധാരാളം പാഠങ്ങളുണ്ട്, ചിന്തിക്കുന്നവർക്കേ കിട്ടുമെന്ന് കുറെ ഇടക്കിടെ പറയുന്നുണ്ട്. അപ്പോ ആലോചിക്കണം, എന്തായി അള്ളാഹു ഈ പറയുന്നത്? അപ്പോ അവർക്ക് ഖുർആൻ ആയത്തുകൾ ഓതിക്കേൽപ്പിക്കപ്പെട്ടാൽ സുമ്മൻ വഉമ്യാന ലം യഖിറു അലൈഹ സുമ്മൻ വഉമ്യാന, അന്ധരും ബധിരരുമായി അങ്ങനെ അവരെ സമീപിക്കില്ല. അവർ വളരെയധികം അതിനെക്കുറിച്ച് ഉറ്റാലോചിക്കുമെന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പൊ ഈ ഒരു ആയത്തിന്റെ ധാരാളം പൊരുളുകളിൽ ഒന്ന്, എന്നെയും നിങ്ങളെയൊക്കെ അള്ളാഹു പുറത്താക്കും അവനനുസരിച്ചില്ലെങ്കിൽ. അപ്പൊ ഞാൻ അള്ളാഹുവിനെ അനുസരിക്കുന്നിടത്തോളം കാലം അള്ളാഹു എന്നെ ചേർത്ത് നിർത്തും. സിമ്പിളാണ് ലോജിക്. നമ്മുടെ മുകളിലുള്ള ആൾ ആരാകട്ടെ, അല്ല ഭർത്താവ് ഭാര്യയെ ചേർത്ത് നിർത്തിയപ്പോഴാണ്, തന്നെ അനുസരിക്കുകയും തന്നെ പരിഗണിക്കുകയും ചെയ്യുമ്പോഴാണ്. ഇല്ലെങ്കിൽ എന്താണ്, സ്വാഭാവികമായും ഭർത്താവ് ഭാര്യയെ അകറ്റിക്കൊണ്ടിരിക്കും, മക്കളെ മാതാപിതാക്കളെ അകറ്റിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഉയർന്നവൻ താഴ്ന്നവൻ അകറ്റിക്കൊണ്ടിരിക്കും, സ്വാഭാവികമാണ്. ഇതുപോലെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ ചേർത്ത് നിർത്തുന്നത് നമ്മൾ അവനെ പരിഗണിക്കുമ്പോഴാണ്. അതുകൊണ്ട് ഫദ്കുറൂനി അദ്കുർക്കും, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങൾ ഓർക്കാം, നിങ്ങൾ എന്നോട് നന്ദികേട് കാണിച്ചാൽ
ഞാൻ നിങ്ങളെ ശിക്ഷിക്കും, നിങ്ങളാകട്ടെ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ ആദവും ഹവ്വയും ഒക്കെ ഭൂമിയിലേക്ക് വരുന്നു. വരുന്ന സമയത്ത് ഒരു നിർദ്ദേശം കൊടുക്കുന്നുണ്ട്, ഫഇമ്മയസിയന്നക്കും മിന്നി ഹുദൻ, ഞാനൊരു ഹുദ നിങ്ങൾക്ക് തരാം. ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അത് ഫോളോ ചെയ്താൽ, അത് പിൻപറ്റിയാൽ, അതിനെ മുറുകെ പിടിച്ചാൽ, അതിനെ സ്വീകരിച്ചാൽ ഭയം ഉണ്ടാവില്ല, ദുഃഖമില്ല, ഉണ്ടാവില്ല. ഭയവും ദുഃഖവും ഇല്ലാതെ ജീവിക്കാനുള്ള ഉത്തമമായ മാർഗദർശനം ഞാൻ തരും, അത് നിങ്ങൾ പിൻപറ്റണം. അതാണ് ഈ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. മുസ്തഫ മഹ്മൂദിന്റെ മനോഹരമായ കവിതാ ശകലമുണ്ട്. അദ്ദേഹം പറയുന്നത്, ലൈസൽ മത്ലൂബു അൻ യകൂന ഫീ ജൈബിക മുസ്ഹഫ് ലക്കിന്നൽ മത്ലൂബു അൻ യകൂന ഫീ അഖ്ലാഖിക വലൗ ആയ. നിങ്ങളുടെയൊക്കെ പോക്കറ്റിൽ ഖുർആൻ കൊണ്ടു നടക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ കാര്യം ഒരു ആയത്തെങ്കിലും നിന്റെ സ്വഭാവത്തിൽ ഉണ്ടാവുക എന്നതാണ്. ഖുർആനിലെ ഒരായത്തെങ്കിലും എന്റെ ക്യാരക്ടറുമായി ബന്ധപ്പെടുക എന്നതാണ് ഖുർആൻ മൊത്തം പോക്കറ്റിൽ കൊണ്ട് നടക്കുന്നതിനേക്കാൾ ഉത്തമം എന്ന്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഈ ഖുർആനെ ഫോളോ ചെയ്യുന്നവർക്ക് ദുഃഖമുണ്ടാവില്ല, അതുപോലെ തന്നെ ഭയമുണ്ടാവില്ല. ദുഃഖവും ഭയവും മനുഷ്യന്റെ മുന്നോട്ടുള്ള ജീവിതത്തിന് വലിയ രണ്ട് പ്രതിബന്ധങ്ങളാണ്, വലിയ രണ്ട് തടസ്സങ്ങളാണ്. അതിനെ മറികടക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഈ ഖുർആനെ അങ്ങനെ തന്നെ അനുധാവനം ചെയ്യുക എന്നാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത്. ഏകദേശം 14 സ്ഥലങ്ങളിൽ ഖുർആൻ ഈ ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. അത് 6 സ്ഥലവും സൂറ അൽ ബഖറയിലാണ്. സൂറ അൽ ബഖറയിലെ ആ സ്ഥലങ്ങളിൽ അധികവും പറയുന്ന ഒരു പ്രത്യേകത, പണം ചിലവഴിക്കുന്നവർക്ക് ഭയക്കുകയും അതുപോലെ തന്നെ ദുഃഖിക്കുകയും ചെയ്യേണ്ടതില്ല എന്നതാണ്. അല്ലദീനയും ഫിഖൂന അംവാലഹും ഫീ സബീലില്ലാ സുമലായ സുദൂന മാ അൻഫഖു മന്നൻ വലാ അദ ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം വ്യയം ചെയ്യുകയും പിന്നീട് കൊടുത്തവരെ വിഷമിപ്പിക്കാതിരിക്കുകയും കൊടുത്തത് എടുത്തു പറഞ്ഞ് അവനെ മാനഹാനി വരുത്താതിരിക്കുകയും ചെയ്താൽ അവർക്ക് പേടിക്കാതെ ദുഃഖിക്കാതെ ഈ ഭൂമിയിൽ കഴിയാമെന്നതാണ്. അല്ലദീനയും ഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാരി സിറ വഅലാനിയ. രാത്രിയും പകലും രഹസ്യമായും പരസ്യമായും ധനം ചെലവഴിക്കുന്നവർക്ക് ദുഃഖിക്കേണ്ടി വരില്ല, അവർ ഭയക്കേണ്ടി വരില്ല. മറ്റൊരായത്താണ്. അപ്പൊ ധനം ചെലവഴിക്കേണ്ടത് പകൽ മാത്രമല്ല, രാത്രിയും വേണമെന്ന്. ഇപ്പൊ പരസ്യമായും ചെയ്യാം. അലാനിയത്തൻ എന്ന് പറഞ്ഞു, നിങ്ങൾ പരസ്യമായി സ്വതക്ക ചെയ്താൽ ഒരു പ്രശ്നമില്ല എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്. ഇപ്പൊ സ്വതക്ക കൊടുക്കുമ്പോൾ രഹസ്യമായി മാത്രമേ ചെയ്യാവൂ എന്ന് അല്ലാഹു കൽപ്പിക്കുന്നില്ല. ചിലപ്പോഴത് പരസ്യപ്പെടുത്തേണ്ടി വരും, ചിലപ്പോൾ പരസ്യമായി അത് ചെയ്യേണ്ടി വരും, അതിലും ചില നന്മകളുണ്ട് എന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വഅഖാമു സ്സലാത്തു നമസ്കരിക്കുകയും സക്കാത്ത് കൊടുക്കുകയും ചെയ്യുന്ന ആളുകൾ, അഞ്ചു വക്ത നമസ്കാരം നിർവഹിക്കുകയും അതുപോലെ സക്കാത്ത് നിർവഹിക്കുകയും ചെയ്യുന്നു. ഇവിടെ നമസ്കാരം എന്നത് ഒരു ആത്മീയമായ പണിയാണ്. അത് ഒരുപക്ഷെ പള്ളിക്കകത്തോ വീട്ടിലകത്തോ നടക്കേണ്ടതാണ്. സക്കാത്ത് വീട്ടിനുള്ളിലല്ല, പള്ളിയിലുള്ളിലല്ല, അത് പുറത്തു കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ ആത്മീയതയെയും ഭൗതികതയെയും ക്ലബ് ചെയ്യുന്നു എന്ന ഒരു പ്രത്യേകത കൂടി ഇവിടെ കാണുവാൻ സാധിക്കും. ഇത് ഖുർആന്റെ ഒരു കൽപ്പനയാണ്. അങ്ങനെയുള്ളവർക്ക് ഭയവും ദുഃഖവും ഇല്ലാതെ ജീവിക്കാം. നിങ്ങൾ ധാരാളമായി അള്ളാഹുവിനെ സ്മരിക്കുക. അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുന്നവർക്ക് ഇങ്ങനെ ഭയമില്ലാതെ ജീവിക്കാൻ സാധിക്കും. അലാ ബിദിക്കിരില്ല ആത്മീനുൽ ഖുലൂബ്. ഈ ദിക്റുള്ള നിങ്ങളുടെ ഹൃദയത്തിന് വലിയ ആത്മവിശ്വാസവും സമാധാനവും പകരും എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്. സബഖൽ മുഫരിദൂൻ, മുഫരിദീങ്ങൾ മുൻഗണന്നിരിക്കുന്നു. വമൽ മുഫരിദൂൻ യാ റസൂൽ അല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ ആരാണ് ഈ മുഫരിദുകൾ? അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അസ്സാകിറൂൻ അല്ലാഹ കസീറൻ വസ്സാകിറാത്, അല്ലാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരുമാണ് ഇവർ എന്ന് ഇമാം മുസ്ലിം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് കാണുവാൻ സാധിക്കും. അപ്പൊ അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുക എന്നതൊരു വിശ്വാസം സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അത് അവന് ആത്മവിശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. പൗലോ കൊയ്ലോയുടെ സഹീർ എന്ന് പറയുന്ന മനോഹരമായ ഒരു നോവലുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ ഓരോ സഹീർ ഉണ്ട് എന്നതാണ്. എത്ര ഒളിപ്പിച്ചു വച്ചാലും എത്ര മറകൊണ്ട് മറച്ചു വച്ചാലും മറപ്പിക്കാൻ സാധിക്കാത്തൊരു സഹീറാണ്.
ആ സഹീർ എന്നത് ഒരാളോടുള്ള ഇഷ്ടമാകാം, അനുരാഗമാകാം, പ്രണയമാകാം, ഏതെങ്കിലും വസ്തുക്കളോടുള്ള ഇഷ്ടമാകാം. അതറിയാതെ അവന്റെ ഹൃദയത്തിൽ നിന്ന് അല്ലെങ്കിൽ അവന്റെ പ്രവൃത്തിയിൽ നിന്ന് അത് പ്രതിഫലിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു വിശ്വാസിയുടെ ഇഷ്ടം എന്നത് അള്ളാഹുവോടായിരിക്കണം. വല്ലതീന ആമനു അശ്വദ്ദു ഹബ്ബല്ലില്ല, അവന്റെ ഉള്ളു നിറയെ റബ്ബ് റബ്ബ് എന്ന വിചാരമായിരിക്കണം എന്നത് വിശുദ്ധ ഖുർആൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ അവൻ ഈ ഭൂമിയിൽ അവനോട് മോശമായി പെരുമാറുന്നവർ അല്ലെങ്കിൽ അവന് ദുഃഖങ്ങൾ തരുന്ന എല്ലാ എലമെന്റ്സിനോടും അവനെ കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കും. കാരണം എനിക്ക് വലുതല്ല ഇവരൊന്നും, ഈവൻ എന്റെ മക്കൾ പോലും എനിക്ക് വലുതല്ല, എന്റെ ഇണ എനിക്ക് വലുതല്ല, എന്റെ വീടെനിക്ക് വലുതല്ല, എന്റെ ബിസിനസ് എനിക്ക് വലുതല്ല, എനിക്ക് വലുത് എന്റെ റബ്ബാണ്. അങ്ങനെ ഒരാൾ ആ റബ്ബിൽ ഫോക്കസ് ചെയ്താൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ദുഃഖങ്ങളും വേവലാതികളും ഇല്ലാതെ ജീവിക്കാൻ സാധിക്കുമെന്നതാണ്. പള്ളികൾ എന്നത് ഈ വിക്രിന്റെ കേന്ദ്രമാണ്. അതുകൊണ്ട് പള്ളികൾ അലങ്കാരം അണിഞ്ഞുകൊണ്ട് നിങ്ങൾ വരണം, വൃത്തിയുള്ള ഡ്രസ് ധരിച്ചു വരണം. ഹുദു സീനത്തക്കും ഇന്തക്കുല്ലി മസ്ജിദ് യാ ബനി ആദം, വിളിയത് അങ്ങനെയാണ് കേട്ടോ. അപ്പൊ മുഹമ്മദ് നബിക്ക് മുമ്പുണ്ട് ഈ ചർച്ച നടത്തും. അള്ളാഹു പറയുന്ന ആദമിന്റെ സന്തതികളെ നിങ്ങളെല്ലാവരും വളരെ ബ്യൂട്ടിഫുൾ ആയ ഡ്രസ് ധരിച്ച്, വളരെ വൃത്തിയുള്ള ഡ്രസ് ധരിച്ച് പള്ളികളിലേക്ക് വരിക. ഒരർത്ഥം അതാണ്. മറ്റൊന്ന് പള്ളികളെ തന്നെ വൃത്തിയാക്കുക എന്നതാണ് എന്നൊക്കെ തഫ്സീറിൽ കാണാൻ സാധിക്കും. വത്തഹീർ ബൈത്തി, എന്റെ വീട് ഇതെന്റെ വീടാണ്, ഈ വീട് നിങ്ങൾ വൃത്തിയോടെ കൂടി പരിപാലിക്കണം എന്ന് അള്ളാഹുവിന്റെ കൽപ്പന കാണുവാൻ സാധിക്കും. അപ്പോ പള്ളി എന്ന് പറയുന്നത് റിലീഫ് സെന്റർ ആണ്. ഇവിടെ വിക്ര ചെയ്യുന്ന ആളുകൾക്ക് ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ ഒരു പോസിറ്റീവ് ഒരു എനർജി ഉണ്ടാകണം, വീണ്ടും കടന്നു വരാൻ തോന്നണം. ഖത്താറയിലെ ഗോൾഡൻ മസ്ജിദിൽ വന്ന ഒരു ഇക്വഡോർ സ്വദേശി, ഒരുപാട് പേർ വന്നല്ലോ വേൾഡ് കപ്പിന്റെ സമയത്ത്. അപ്പൊ അയാൾ പള്ളിയിൽ കയറിയിട്ട് അവര് ഒരാളുടെ അനുഭവമാണ്, ഇത് സ്വാഭാവികമായും പലരുടെ അനുഭവമാണ്. ഇവിടെ രൂപവും പ്രതിഷ്ഠയൊന്നും കാണുന്നില്ലോ, നിങ്ങൾ എന്തിനെയാണ് പിന്നെ ആരാധിക്കുന്നത്? അപ്പോൾ അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്, ഇസ്ലാമിന്റെ അള്ളാഹു എന്ന് പറയുന്നത് ഏതെങ്കിലും ചുമരിൽ താങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തി ഉണ്ടാക്കിയ ഒരു രൂപമല്ല, അതിനപ്പുറം അവനെ ഈ ബ്രഹ്മാണ്ട കടാഹം മുഴുവൻ സൃഷ്ടിച്ച അള്ളാഹുവാണ്. ഇങ്ങനെ നമ്മുടെ പള്ളികൾ മുസ്ലിങ്ങളല്ലാത്തവർക്ക് കൂടി കടന്നു വരാൻ, ധൈര്യപൂർവ്വം കടന്നു വരാനും അവർക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കുവാനും കൂടിയുള്ള തുറന്ന ഒരു ഇടമായി നമ്മുടെ പള്ളികൾ മാറണം. ഒപ്പം നമ്മുടെ പള്ളികൾക്ക് നിറങ്ങൾ ഉണ്ടാകാൻ പാടില്ല. സിബഖത്തല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ കളർ സ്വീകരിക്കുക. റബ്ബിന്റെ കളർ എന്താണ്? റബ്ബിനെ ചിലർ മഞ്ഞ സ്വീകരിച്ചവരുണ്ട്, ചിലർ ചുവപ്പ് സ്വീകരിച്ചവരുണ്ട്, കാവി സ്വീകരിച്ചവരുണ്ട്, പച്ച സ്വീകരിച്ചവരുണ്ട്. അള്ളാഹു പറയുന്നു നിങ്ങൾ അല്ലാഹുവിന്റെ കളറാണ് സ്വീകരിക്കേണ്ടത്. വമൻ അഹ്സനു മിനല്ലാഹി സിബഗ, അല്ലാഹുവിന്റെ കളറിനേക്കാൾ മഹത്തമല്ല മറ്റൊരു കളറും എന്ന്. അള്ളാഹുവിന് കളറില്ല എന്നതാണ് അള്ളാഹുവിന്റെ കളർ. ഏതെങ്കിലും ഒരു കളറിന്റെ പിറകെ പോകുന്നവനല്ല വിശ്വാസം. അള്ളാഹുവിന്റെ കളറാണ് അവൻ ഏറ്റവും വലിയ കളർ എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്. അപ്പൊ പള്ളി പരിപാലിക്കുന്നവരും പള്ളിയുടെ ആളുകളും റുഹമാഉ ബൈനഹും എന്ന ഒരു കൾച്ചർ ഉള്ളവരായിരിക്കണം. പരസ്പരം വിട്ടുവീഴ്ചയും സ്നേഹവും അനുകമ്പയും ഉള്ളവരായിരിക്കണം. ആ വിട്ടുവീഴ്ചയും ഇഷ്ടവും സ്നേഹവും അനുകമ്പയും ഉണ്ടാവുക എന്നത് പള്ളിക്കകത്ത് പള്ളി പരിപാലിക്കുന്നവരുടെ പ്രധാനപ്പെട്ട ഒരു ഒരു ക്വാളിറ്റിയായി, വിശ്വാസികളുടെ ഒരു പ്രത്യേകതയായി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത് നമുക്ക് ഖുർആനിൽ കാണുവാൻ സാധിക്കും. മരിലൽ ഹബീബ് ഫഅത്തുഹു ഫമരിസ്തു മിനല്ലരി ഇലൈ, എന്റെ ഫ്രണ്ടിന് അസുഖം വന്നു, ഞാൻ അവനെ കാണാൻ വേണ്ടി പോയി. അവനെ കണ്ട് അവന്റെ കോലം കണ്ടപ്പോ എനിക്കും അസുഖം വന്നു. ഷെഫൽ ഹബീബ് ഫസാറണി, അങ്ങനെ ഞാൻ രോഗിയെ കെടുക്കണം, അങ്ങനെ എന്റെ ഫ്രണ്ട് അസുഖമൊക്കെ മാറി എന്നെ കാണാമെന്ന്. ഫിന്നിരിയിലേ, അവനെ കണ്ടപ്പോ എന്റെ അസുഖം മാറി. ഇതൊരു മുഅ്മിനിന്റെ സ്വഭാവമായിരിക്കണം. അങ്ങനെ പരസ്പരമുള്ള സ്നേഹവും വിശ്വാസവും എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഏറ്റവും അനിവാര്യമായ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് റിപ്പോർട്ടുകൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇന്ത്യൻ മുസ്ലിങ്ങൾ വംശഹത്യയിലേക്ക് നീങ്ങുന്നു എന്ന റിപ്പോർട്ട് വാഷിംഗ്ടൺ പോസ്റ്റും ജനോസൈഡ് വാച്ചും ടൈംസും റിപ്പോർട്ട് ചെയ്തതാണ്. ഇവരൊക്കെ വലിയ എന്താണ് മാധ്യമ ഭീകരന്മാരാണ്. അവർ റിപ്പോർട്ട് ചെയ്ത കാര്യം ഇന്ത്യൻ മുസ്ലിങ്ങൾ വംശഹത്യയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന്. അന്താരാഷ്ട്ര ഹ്യൂമൻ റൈറ്റ് വാച്ച് റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യം, മുസ്ലിം വീടുകളും കടകളും സ്വത്തുക്കളും കോടതി ഉത്തരവില്ലാതെ തന്നെ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തുന്ന ഒരു പുതിയ രീതി
ഇന്ത്യയിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ രാമനവമിക്ക് വ്യാപകമായ ആഘോഷത്തിലെ കല്ലേറുണ്ടായി. അങ്ങനെ കുറെ യുവാക്കളെ പിടികൂടി. അതിൽ 16 വീടുകളും 29 കടകളും ബുൾഡോസറുകളിൽ ചേർത്തി. അവരൊക്കെ ഈ കല്ലെറിഞ്ഞ ആൾക്കാരാണെന്നാണ് കണ്ടെത്തിയത്. കളക്ടറൊക്കെ അത് പറയുന്നുണ്ട്, അത് അങ്ങനെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കോടതിയുടെ ഒക്കെ തീരുമാനം വരുമ്പോൾ സമയമെടുക്കുന്നു ഉള്ള വിചിത്രമായ മറുപടി ഒക്കെ നൽകുന്നുണ്ട്. ഒക്ടോബർ 4 14 മുസ്ലിം യുവാക്കൾ ഒരു പോസ്റ്റിൽ, വ്യത്യസ്ത പോസ്റ്റുകൾ കെട്ടിയിട്ടിട്ട് പരസ്യമായി പോലീസ് അടിക്കുന്നുണ്ട് ഈ ഘോഷയാത്രയെ കല്ലെറിഞ്ഞു എന്നതിന്റെ പേരിൽ. കർണാടകയിൽ ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന നിയമം വന്നു. മുസ്ലിം പെൺകുട്ടികൾ വിദ്യാഭ്യാസപരമായി വളരുന്നത് അവരുടെ മക്കൾ സാംസ്കാരികമായും അതുപോലെ തന്നെ രാഷ്ട്രത്തിൽ ഉന്നത അവസ്ഥയിലേക്ക് അവർ വരും, അതുണ്ടാകാതിരിക്കാനാണ് ഇത്തരം. കാരണം അവരെ സംബന്ധിച്ച്, മുസ്ലിം പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം, അവർ കേരളത്തിന് പുറത്ത് മുഖം പോലും മറച്ച് ജീവിക്കുന്നവരാണ്. ലജ്ജ എന്നത് അവരുടെ വസ്ത്രധാരണയിൽ വളരെയധികം പ്രതിഫലിപ്പിക്കുന്നവരാണ്. അവർക്ക് പഠനം പോയാലും വേണ്ടില്ല, വസ്ത്രം ഞങ്ങൾ മാറ്റില്ല എന്ന നിലപാടുള്ളവരാണ്. ആ വിഷയത്തിൽ വളരെ കാർക്കശ്യമുള്ളവരാണ്. കേരളത്തിൽ ഒരു സംസ്ഥാന കലോത്സവത്തിൽ ഒരു ഭീകരനെ പ്രദർശിപ്പിച്ചപ്പോൾ അതൊരു മുസ്ലിം കഫീയെ പതപ്പിച്ചുകൊണ്ടാണ് അത് ചെയ്തത് എന്നതൊന്നും യാദൃശ്ചികമല്ല. ഇത് ലോകവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം. അല്ലാമ ഇഖ്ബാൽ പറയുന്നുണ്ട്, അവരുടെ ഖുർആൻ ഒന്നാണ്, അവരുടെ അള്ളാഹു ഒന്നാണ്, അവരുടെ വേദഗ്രന്ഥം, അവരുടെ അള്ളാഹു, അവരുടെ കഅബ എല്ലാം ഒന്നാണ്. പിന്നെ എങ്ങനെയാണ് അവർക്ക് പരസ്പരം വിഘടിച്ചും ഭിന്നിച്ചും നിൽക്കാൻ സാധിക്കുന്നത് എന്നത് പുതിയ കാലത്തെ കേരളത്തിലെ ചില സാമൂഹ്യ വശങ്ങളെ നമ്മൾ ഉറ്റാലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊരു വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ വ്യക്തിപരമായി, നമുക്കേ മാറാൻ പറ്റൂ, മറ്റുള്ളവരെ മാറ്റുക എന്നത് നമ്മുടെ പണിയല്ല, അത് അള്ളാഹുവിന്റെ പണിയാണ്. നമുക്ക് ഉപദേശിക്കാൻ മാത്രം സാധിക്കും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു കക്ഷിയായി, ഇങ്ങനെ ഒരു വിഘടനായി, ഇങ്ങനെ ഒരു ഒറ്റുകാരനായി, ഇങ്ങനെ ഒരു അകന്നു നിൽക്കുന്നവനായി തീരാൻ പാടില്ല. മുസ്ലിം ഉമ്മത്തിലേക്ക് ഉൾച്ചേരാനും ലയിച്ചു ചേരാനും ഉള്ള ഒരു മാനസികാവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നത് കാലഘട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിശുദ്ധ ഖുർആന്റെ കൽപ്പന അംഗീകരിച്ചാൽ നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല, നിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാമെന്നാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തുടക്കത്തിൽ പറഞ്ഞ ആയത്തിൽ പറയുന്നത്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയുള്ള മുസ്ലിങ്ങൾക്കെതിരെയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുമ്പോൾ അല്ലാഹു നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ആശ്വാസവചനമുണ്ട്, ഒമക്കറു, അവർ കുതന്ത്രം ആവിഷ്കരിക്കുന്നു, പേടിക്കേണ്ട, ഒമക്കറുവ, അല്ലാഹുവും തന്ത്രം ആവിഷ്കരിക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും അവസാനം ജോഷി മഡിൽ എന്താണ് 600 വീടുകളോ അമ്പലങ്ങളോ ഒക്കെ ഭൂമിയുടെ ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഖുർആന്റെ ഒരു കൽപ്പന ഉണ്ട്, വലാ തുഫ്സിദുഫില്ലാഹി ബാദ ഇസ്ലാഹിയ, ഈ ഭൂമികൾ നശിപ്പിക്കരുത്. അൽഖാഫിൽ അർളി റവാസിയ അന്തമീദ ബിഹി, ഞാൻ ഈ ഭൂമിയിൽ മലകൾ വെച്ചിട്ടുള്ളത് നിങ്ങളെയും കൊണ്ടത് ഒലഞ്ഞു പോകാതിരിക്കാണ്. നിങ്ങൾക്ക് ആ ഭൂമിയുടെ ശക്തിക്ക് വേണ്ടി ഉണ്ടാക്കിയ ആണിയാണ്, ആ ആണി നിങ്ങൾ നശിപ്പിക്കരുത്. ൂനൽ ജിബാല ബുയൂസൻ, അവർ പാറകൾ തുറന്ന് വീടുണ്ടാക്കുന്നവരാണ് എന്ന് ഖുർആൻ അധിക്ഷേപിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ ഹിമാലയ സാനുക്കൾ അടങ്ങിയ ഈ വലിയ ഒരു കേന്ദ്രം, ഇത് ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. കാരണം ഹിന്ദുക്കളെ മുഴുവൻ ഞങ്ങളാണ് രക്ഷിക്കുന്നതെന്ന് പറഞ്ഞ ആൾക്കാർ അവരുടെ മക്കയാണ് അവിടെ, ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ മക്കയാണ് അവിടെ, ആ മക്കയാണ് പിടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം ഞങ്ങൾ രക്ഷിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ കോർപ്പറേറ്റുകൾക്ക് അത് കൈമാറിയതാണ്, തെറ്റായ വികസനമാണ് എന്നത് അവിടുത്തെ പരിസ്ഥിതി പ്രവർത്തകരൊക്കെ നേരത്തെ തന്നെ അലമുറയിടുന്ന ഒരു കാര്യമാണ്. ഇതാണ് അള്ളാഹു തന്ത്രം ആവിഷ്കരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിലൊക്കെ വേറെ ചില കൃത്യമായി ആളുകളെ ബോധ്യപ്പെടുത്താൻ, ആരാണോ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് അവരെ തന്നെ കൃത്യമായി ബോധ്യപ്പെടുത്താനുള്ള അള്ളാഹുവിന്റെ സുന്നത്തുകളാവും. ഏതായാലും ഇത്തരം അപകടങ്ങളിൽ നിന്ന്, ഭൂമി വീടുകൾ കൊണ്ട് താഴുന്ന കഥകളൊക്കെ ഖുർആൻ കാറൂന്റെ വിഷയത്തിലൊക്കെ പറയുന്നുണ്ട്, അത്തരം അപകടാവസ്ഥയിൽ നിന്ന് അള്ളാഹു നാമേവരെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. اللهم صل على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم ارض عن أربعة خلفائه الراشدين أمير المؤمنين أبو بكر وعمر وعثمان وعلي رضي الله عنهم وارضوا عنهم أجمعين. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. إن الله يأمر بالعدل والإحسان وإيتاء ذي القربى وينهى عن الفحشاء والمنكر والبغي يعظكم لعلكم تذكرون. لذكر الله أكبر. الله يعلم ما تصنعون. اللهم إن دي ولك المانيتين يكرمنا.
ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസ്വിയത്ത് ചെയ്യുകയാണ്. വ്യത്യസ്ത സന്ദർഭങ്ങളിൽ നമ്മൾ അഭിസംബോധന ചെയ്യാറുണ്ട്. ചില കാര്യങ്ങൾ പറയുമ്പോൾ മറുപടി പറയാറുണ്ട്. ലിക്കുല്ലി മക്കാമിൻ മക്കാൽ എന്നൊരു പ്രയോഗമുണ്ട്. ഓരോ സന്ദർഭത്തിനും അനുസരിച്ച ഓരോ വാക്കുകളുണ്ട് എന്ന്. ജസാക്കല്ലാ, ബാറക്കല്ലാ, ഹയ്യാക്കല്ലാ എന്നൊക്കെയുള്ള വ്യത്യസ്തങ്ങളായ സന്ദർഭങ്ങൾ നമ്മൾ പറയാറുണ്ട്. ഈ ജസാക്കല്ലാഹു ഖൈറൻ എന്ന് പറയുന്ന സന്ദർഭത്തെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. ഒന്ന്, ജസാക്കല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു നിനക്ക് പ്രതിഫലം തരട്ടെ എന്നാണ് അർത്ഥം. മൻസനാ ഇലൈക്കും മഅറൂഫൻ ഫകാഫിഊഹു, ആരെങ്കിലും നിങ്ങൾക്കൊരു നന്മ ചെയ്താൽ നിങ്ങൾ അതിന് പ്രത്യുപകാരം ചെയ്യണം. പാല് തന്ന കയ്യിന് കൊത്തുക എന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, നമ്മിൽ പലർക്കും ആ സ്വഭാവം ഉണ്ട്. ഒരാളെ നമ്മളെ സഹായിച്ച അയാളെ കഷ്ടപ്പെടുത്തും, അങ്ങനെ ഒരു ദുസ്വഭാവം നമുക്ക് ഉണ്ടാകാൻ പാടില്ല എന്നാണ് റസൂൽ പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബഉസ്തുലി ഉത്തമ്മിമ മക്കാരിമുൽ അഖ്ലാഖ്, സൽസ്വഭാവങ്ങളുടെ പൂർത്തീകരണം പഠിപ്പിക്കാൻ അവിടെ വന്നു. അതുകൊണ്ട് നിങ്ങളോട് ആരെങ്കിലും നന്നായി പെരുമാറിയാൽ നിങ്ങൾ പ്രത്യുപകാരമായി അയാൾക്ക് എന്തെങ്കിലും ചെയ്യണം. നിങ്ങൾക്ക് അങ്ങനെ പ്രത്യുപകാരം ചെയ്യാൻ ചിലപ്പോ കേശവും തന്നിട്ടുണ്ടാവുക, കേശ് കൊടുക്കാൻ നിങ്ങളുടെ കയ്യിലില്ല. ഫദുഉലഹു, നിങ്ങൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഹത്താത്തറവ് അന്നക്കും ഖദ് കാഫഅതുമൂഹു, അയാൾ എനിക്ക് ചെയ്ത ഉപകാരത്തിന് മതിയായി എന്ന് തോന്നുന്ന അത്രയും കാലം അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് ഇമാം അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മസ്നഇലൈഹി മഅറൂഫൻ ഫഖാല ജസാക്കല്ലാഹു ഖൈറൻ ഫഖദ് അബ്ലഗ ഫി തന, ആരെങ്കിലും നിങ്ങൾക്ക് ഉപകാരം ചെയ്താൽ എന്നിട്ട് ഈ ചെയ്ത വ്യക്തിയോട് ജസാക്കല്ലാഹു ഖൈറൻ, അള്ളാഹു നിങ്ങൾക്ക് നല്ല പ്രതിഫലം തരട്ടെ എന്ന് പറഞ്ഞാൽ അയാൾ ചെയ്ത ഉപകാരത്തിന് നന്ദി പറഞ്ഞവനായി എന്ന് ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു സ്വഭാവം, ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്താൽ ആ ഉപകാരം ചെയ്തവനാണ് ജസാക്കല്ലാ, അള്ളാഹു നിനക്ക് പ്രതിഫലം തരട്ടെ, ഹൈറൻ എന്ന് പറഞ്ഞാൽ നല്ല പ്രതിഫലം എന്ന വാക്ക് ഒഴിയുക എന്നത് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചതെന്ന ഒരു കാര്യമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ, പാപങ്ങൾ പുറത്തു വരുമാറാകട്ടെ, മുഖലിശയങ്ങൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ധാരാളം ആളുകൾ അവരുടെ ദുആകൾക്ക് അള്ളാഹു ഇജാബത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ദുഃഖമില്ലാതെ ഭയമില്ലാതെ സമാധാനത്തോടെ ജീവിച്ചു മരിക്കാൻ കഴിയുന്ന ഭാഗ്യവാന്മാർ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ രാഷ്ട്രത്തെ അള്ളാഹു ആർത്ഥത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ ആശങ്കകളെ മുഴുവൻ അള്ളാഹു ദൂരീകരിച്ചു തരുമാറാകട്ടെ. അള്ളാഹുവിന്റെ മാർഗത്തിൽ അവനിൽ സർവം സമർപ്പിച്ചുകൊണ്ട് ഇസ്തിഖാമത്തോടെ മുന്നോട്ട് പോകാൻ അള്ളാഹു നാം എവരെയും സഹായിക്കുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ മാർഗത്തിലായി ജീവിച്ചു മരിക്കാൻ നാം എവരെയും സഹായിക്കുമാറാകട്ടെ. നമ്മുടെ ബിസിനസ്സുകൾ, ഇടപാടുകൾ, നമ്മുടെ കുടുംബജീവിതം, ആരോഗ്യം, മക്കൾ, എല്ലാത്തിലും അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്ത് തരുമാറാകട്ടെ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വ ഇലൈക അനബ്നാ വ ഇലൈക അൽമസീർ ഹസ്ബുനാ അല്ലാഹ് വ നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൽ നസീർ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി ഉമൂരിനാ കുല്ലിഹാ യാ അല്ലാഹ്. അല്ലാഹുമ്മ യസ്സിർ അസീറനാ വ സഹ്ലി ഉമൂരനാ وطل حوائجنا يا قاضي الحاجات. ربنا انك من تدخل النار فقد اخزيت وما للظالمين من انصار. ربنا اننا سمعنا مناديا ينادي للايمان ان امنوا بربكم فامننا. ربنا فاغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الابرار. اللهم اجرنا من النار. اللهم انا نسالك الفردوس الاعلى. اللهم هون علينا سكرات الموت. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. اغفر لنا يا غافر يا IT Media WhatsApp Group. For more details, please contact 8547593980.